അത് ഭാഗവതത്തിലായാലും എല്ലായിടത്തും ആവർത്തിച്ച അതുകൊണ്ട് എന്തുകൊണ്ട് ശീല വ്യാസദേവനോട് ശ്രീനാരായണ മഹർഷി ഭാഗവതം എഴുതാൻ പറഞ്ഞത്? ഭാഗവതത്തിൽ കർമ്മത്തെ കുറിച്ചല്ല പ്രതിപാദിക്കുന്നത്. ഭാഗവതത്തിൽ ധ്യാനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ടാവാം, പക്ഷേ മുഖ്യ പ്രതിപാദ്യ വിഷയം എന്താ? ഭക്തിയാണ്. ആ ഭക്തി എങ്ങനെ ഭഗവാനെയും ഭക്തന്മാരെയും തമ്മില് ബന്ധിപ്പിക്കുന്നു, എങ്ങനെ ഭഗവാന്റെ ലീലകള് ആ ഭക്തി എന്ന രസത്തില് ആ ഭഗവാനും ഭക്തന്മാരും ചേർന്നതായ ആ അതുല്യ രസപ്രവാഹം എങ്ങനെ സംഭവിക്കുന്നു, അതാണ് ഭാഗവതത്തിന്റെ വിഷയം. ഭഗവാൻ ഭാഗവതം ഭഗവാനെ സംബന്ധിക്കുന്നതാണ്. ഭഗവാനെ സംബന്ധിക്കുന്നത് എന്താണ്? എല്ലാം ഭഗവാന്റേതാന്ന് പറയാം, എല്ലാം ആണ് പറയാം, നല്ല ആണ്. പക്ഷെ എങ്കിലും ഭഗവാന്റെ ലീലകളുടെ മുഖ്യ കാരണം എന്താണ്? ഭക്തന്മാരോട് കൂടി അഭിരമിക്കുക എന്നുള്ളതാണ്. അത് നാരായണത്തിൽ വേൽപ്പത്തിൽ അതും പറയും. ഭൂഭാര ക്ഷേപദമ്പാദ പദകമല ജുഷാം മോക്ഷണായ അവതീർണ. ഭൂമിയുടെ ഭാരം ഇല്ലാണ്ടി ആക്കുക എന്നുള്ള എന്താ, അത് വെറും പറച്ചിലാണ്. അതാ മേൽപ്പത്തിൽ പറഞ്ഞത് ഭൂഭാര ക്ഷേപദമ്പാദ, ഭൂമിയുടെ ഭാരം ശോഷിപ്പിക്കുക എന്നുള്ള വ്യാജേന. പദകമല ജുഷാം മോക്ഷണായ അവതീർണ. അപ്പൊ അതൊരു പുറമേക്കുള്ള ഒരു കാരണമാണ്, സ്വധാമം വിട്ട് ബ്രഹ്മാണ്ടങ്ങളിൽ അല്ലെ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വരാൻ ഒരു കാരണം, അത്രേ ഉള്ളൂ. എന്ത്? ഭൂമിയുടെ ഭാരം ഇല്ലേണ്ടത്. അത് ഇവിടത്തെ നാം ജീവിക്കുന്ന ഭൂമി ഉണ്ടാവാം, വേറെ കോടാനും കോടി ബ്രഹ്മാണ്ടങ്ങൾ വേറെ ഗ്രഹങ്ങൾ ഉണ്ടാവാം, അവിടെ ഇതുപോലെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുന്ന സമയത്ത് അവിടെയും വരും. അതിന്റെ പേരും പറഞ്ഞ് ഇറങ്ങുകയാണ്, എവിടേക്ക്? സ്വധാമം വിട്ട് പുറത്തേക്ക് വരും. ഇപ്പൊ ഗുരുവായൂരപ്പൻ വർഷത്തിൽ ഒരിക്കലും ഇറങ്ങില്ലേ ആറാട്ട് പള്ളി കേട്ടാന്ന് പറഞ്ഞ പുറത്തേക്ക് ഇറങ്ങില്ലേ? ആലോചിച്ച് നോക്കൂ. ഞാൻ വിചാരിക്കാറുണ്ട് ശ്രീ പത്മനാഭസ്വാമി ആറാട്ടിന് പോകുമ്പോഴ് അങ്ങേറ്റം മ്ലേച്ഛന്മാരായിട്ടുള്ള ആൾക്കാർ നടക്കുന്നതിന് താമസിക്കുന്നതിന് ഏട്ടേ കൂടെ ഭഗവാൻ പോകുന്നു. അത് ഇപ്പൊ പ്രജത്തിലേക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഒരു ഭഗവാന്റെ ആറാട്ടിന് ഒരിക്കൽ ഗുരുവായൂർ പത്മനാഭസ്വാമിയുടെ കൂടെ ആറാട്ടിന് പോകാൻ പറ്റി. ആറാട്ടിന് പത്മനാഭസ്വാമി പോകുന്ന സമയത്ത് ശരിക്കതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ എന്താ മാംസം വരെ വിൽക്കുന്ന കടകൾ വരെയുണ്ട്, തുറന്നു വെച്ചിട്ടുണ്ട്. ആ അങ്ങ് ഭഗവാൻ വരുന്ന സമയത്തെങ്കിലും അടച്ചൂടെ, അതിന്റെയൊക്കെ നടുക്കൂടെ ആ ഭഗവാൻ പോകുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പത്മനാഭസ്വാമിക്ക് എത്ര കാരുണ്യം, വർഷത്തിൽ ഒരു തവണയെങ്കിലും അവർക്ക് ആർക്കും ഭഗവാന്റെ പതിൽക്കാലത്തേക്ക് കടന്നു വന്ന് ഭഗവാനെ കാണാൻ അത്രത്തോളം എന്താ പറയാ, അങ്ങേറ്റം അധപ്പതിച്ച ജീവാത്മാക്കളാണ്, അങ്ങേറ്റം അധപ്പതിച്ച ജീവാത്മാക്കളാണ്. തീർത്തും ആസ്വദികമായ ഭഗവാൻ പറഞ്ഞല്ലോ, ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമ മായ അപഹൃത ജ്ഞാന ആസുരീം ഭാവം ആശ്രിത. അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്, അവരുടെ നടുക്കൂടാണ് ഭഗവാൻ പോകുന്നത് ഭക്തന്മാരോട് കൂടിയിട്ട്. എന്നാലോചിച്ച് നോക്കൂ, ചില സ്ഥലത്ത് തിരുവനന്തപുരത്തിൽ ചില ഭാഗത്ത്, എല്ലാ ഭാഗത്തെയല്ലേ പറഞ്ഞു, ചില ഭാഗത്ത് എത്തുമ്പോൾ ശുദ്ധമായ ആസുരികമായ ബോധത്തോട് കൂടിയിട്ട് ഭഗവാനെ ഭജിക്കാൻ, ഭഗവാന്റെ നാമം ജപിക്കുന്നതിനോ ഭഗവാനെ ഭജിക്കാനോ കൂട്ടാക്കാത്ത ആൾക്കാർ അവരുടെ മധ്യത്തിലൂടെ ഭഗവാൻ പോകുന്നത് എന്തിനാ? അതുപോലെ തന്നെയാണ് ഈ അവതാരങ്ങൾ. എന്തിനു വേണ്ടിട്ടാ? തന്റെ കാരുണ്യം. അവരറിഞ്ഞോ അറിയാണ്ട് ഭഗവാൻ പത്മനാഭസ്വാമിയെ നോക്കിയിട്ടുണ്ട്. നരസിംഹസ്വാമിയും തിരുവമ്പാടി കണ്ണനും പത്മനാഭസ്വാമിയും കൂടെ മൂന്ന് പേരും കൂടെ പോകുമ്പോഴ് അവരും അവിടെ കൂട്ടം കൂടി നിന്ന് കാണുന്നുണ്ട്. എന്താ ഘോഷയാത്രയുടെ ശബരിമ കാണാനാണോ? പക്ഷെ അവരാരെ നോക്കിയിട്ടുണ്ട്? അവരുടെ കണ്ണുകളെ കൊണ്ടിട്ട് അനന്ത കല്യാണ ഗുണനിധിയായിട്ട് ശ്രീ പത്മനാഭസ്വാമി, നരസിംഹസ്വാമി, തിരുവമ്പാടിയിലെ കണ്ണനെ അവർ കാണുന്നുണ്ട്. എത്രയെത്രയോ ഭക്തന്മാര് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ അനുസന്ധാനം ചെയ്യുമ്പോൾ, ഭഗവാന്റെ പുറകെ പോകുമ്പോൾ അവരുടെ കാതുകളില് ഭഗവാന്റെ നാമസങ്കീർത്തനം പതിയുന്നുണ്ട്. ഭഗവാൻ അവർക്ക് അപ്പൊ വേറൊരു ഉത്കൃഷ്ടമായ ജന്മം അവർക്ക് ദേഹാന്തരപ്രാപ്തി ഉണ്ടായതിനു ശേഷം നിശ്ചയമായി ഇതിന്റെ ഫലമായിട്ട് എന്തുണ്ടാവും? അടുത്ത ജന്മം ഉത്കൃഷ്ടമായ ഒരു ജന്മം അവർക്ക് കിട്ടും. അവരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം. അതാണ് അതിനാണ് ഈ കടൽ വരെ പോയി ഭഗവാൻ ആരാടണമെങ്കിൽ അവിടെ മണ്ഡപത്തിൽ നിന്ന് അഭിഷേകം ചെയ്താൽ പോലെ ഈ കടൽ അവിടെ വരെ പോണ ഇത്രയും ആളുകളുടെ ഇടയിൽ കൂടെ പോകുന്നത്. ഗുരുവായൂരപ്പനും അതുപോലെ തന്നെ വർഷത്തിൽ രണ്ടു തവണ പുറത്തേക്ക് എഴുന്നുള്ളു. എത്രയോ ആൾക്കാർ ഗുരുവായൂരപ്പനെ കാണാൻ കൊതിക്കുന്നുണ്ടാവും, പക്ഷെ അകത്ത് കയറാൻ നിർത്തില്ല, പുറത്തിറങ്ങി ദർശനം കൊടുക്കും. ജഗന്നാഥൻ രഥയാത്രയുടെ പേര് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നു, കോടാനുകൂടി ആളുകൾക്ക് ദർശനം കൊടുക്കുന്നു. ആലോചിച്ച് നോക്കും ഭഗവാൻ എത്ര കൃപാസിന്ധുവാണ്.
കാരണം എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാനെ ഭജിക്കുന്ന ആളുകളോ ഭജിക്കാത്ത ആൾക്കാരോ ഇവരെല്ലാരും ഭഗവാന്റേതാണ്. ഭജിക്കാത്ത ആൾക്കാരോടും ഭഗവാന് കൃപയുണ്ട്. അവരെ ഭജിക്കുന്ന ഒരവസ്ഥയിൽ ഇന്നല്ലെങ്കിൽ നാളെ എത്തിക്കും ഭഗവാൻ. അതാണ് ഭഗവാന്റെ കാരുണ്യം. എത്ര എത്ര ആചാര്യന്മാര് പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വന്നു, എന്തിനു വേണ്ടിയിട്ട് ഇറങ്ങി വന്നെ? ശ്രീല പ്രഭുപാദ ആയിക്കൊള്ളട്ടെ, എന്റെ ഗുരുദേവൻ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ എത്ര എത്ര ആചാര്യന്മാര്, എന്തിനാ അവരൊക്കെ വന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ പ്രഭുപാദന്റെ സാന്നിധ്യം ഇല്ലായിരുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര പേര് നാമം ജീവിക്കുന്നു? ഇപ്പൊ ഇതിനകത്തുള്ളവരൊക്കെ നാമം ജീവിക്കുന്നവരാണ്. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റിരുന്നിട്ട് ഈ പത്മനാഭ സത്സംഗം എന്നുള്ള അത് തുടങ്ങി ഭാഗവതം ചർച്ച ചെയ്യുന്നു, ഭഗവത്ഗീതയെ കുറിച്ച് വിചാരിക്കുന്നു, ഭഗവാന്റെ നാമത്തെ കുറിച്ച് പറയുന്നു, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുന്നു. 3 തൊട്ട് ഒരു 7 മണി വരെ 4 മണിക്കൂർ ഒരു ദിവസത്തെ 24 മണിക്കൂറിൽ 4 മണിക്കൂർ എനിക്ക് തോന്നുന്നു 3 മണിക്ക് തുടങ്ങും തോന്നുന്നു ഈ സത്സംഗം എന്നാണ് എന്റെ ധാരണ. ഐ തിങ്ക് സോ. 4 മണിക്ക് അല്ലെങ്കിൽ 4 മണിക്ക് ആയിക്കോട്ടെ, 3 മണിക്കൂർ 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ 3 മണിക്കൂർ ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ചുരുങ്ങിയ പക്ഷം. അപ്പൊ ഈ 3 മണിക്കൂർ മാത്രല്ല വൈകുന്നേരം ചെയ്യുന്നുണ്ടാവും, ഇതിനിടയ്ക്കും പലതുണ്ടാവും, പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് 3 മണിക്കൂർ നിങ്ങൾ ഭഗവാന് വേണ്ടി മാറ്റിവെക്കും. നിങ്ങൾ ഇത് ആരുടെ കൃപ കൊണ്ടാ? എ സി ഭക്തിവേദന്ത സ്വാമി മഹാരാജിന്റെ കാരുണ്യം കൊണ്ടല്ല എന്ന് പറയാൻ പറ്റും. പറയുമ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഈ ശീലങ്ങൾ നമുക്കൊക്കെ ഉണ്ടാക്കി തന്ന ആരാണ്? ഈ ആചാര്യന്മാരാണ്. അല്ലാണ്ട് സ്വമേധയാ നമ്മൾ വിളിക്കുന്നതാണോ ഗുരുവായൂരപ്പനെ? സ്വന്തേഷ്ടപ്രകാരം നാമം അല്ല, ഈ ആചാര്യന്മാരാണ് നമുക്ക് ഈ ശീലം ഉണ്ടാക്കി തന്നത്. ഈ ഗുരുപരമ്പരയാണ് ഈ ശീലം നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അവരുടെ കാരുണ്യത്തെ കൊണ്ടിട്ടാണ് നമ്മൾ ഇത് ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന് ഉദ്ദേശം അതാണ്. എന്തിനു വേണ്ടിട്ടാ? പതിതോദ്ധാരണം. ഭക്തന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതും എന്തിനാ? പതിതോദ്ധാരണം, അതേ ഉള്ളൂ. അപ്പൊ അത് ഭഗവാനെ ഉള്ളു ആ വാത്സല്യം സകല ചരാചരങ്ങളോടും. അതിപ്പോ പറയും എന്നു വെച്ചാല് ഈ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ആചാര്യന്മാർ പറയണത് ഒരു രീതി വന്നാല് ശരിക്ക് എന്താ, നിങ്ങള് നിങ്ങളുടെ കുട്ടിയായിട്ട് കൊച്ചു കുട്ടിയാണ്, കൊച്ചു കുട്ടിയും കൊണ്ട് നിങ്ങള് വഴി നടന്നു പോവാണ്. അത് ഓടയിൽ നിന്നും ഏറ്റവും മലീമസമായിട്ടുള്ള ജലം എന്താ പറയാ ഒഴുകുന്നതായിട്ട് ഓടയിൽ ആ കുട്ടി വീണു. ഏറ്റവും വൃത്തികെട്ട പദാർത്ഥങ്ങൾ ഒഴുകി പോകുന്ന ദിക്കില കുഞ്ഞു വീണത്. അതിനെ അവിടെ ഇട്ടിട്ട് നിങ്ങൾ പോകും. നിങ്ങൾ ആദ്യം ആ ഓടയിലേക്ക് എടുത്ത് ചാടും. അത് എത്ര ആഴം ഉണ്ടെങ്കിലും ശരി, ആ ഓടയിലേക്ക് എടുത്ത് ചാടിയിട്ട് ആ കുഞ്ഞിനെ അതിൽ നിന്ന് പൊക്കിയെടുക്കും. പൊക്കിയെടുത്ത് അതിനെ കഴുകി കുളിപ്പിച്ച് ശുദ്ധിയാക്കി എടുക്കും. അല്ലാണ്ട് ഓടയിലെ വെള്ളം വൃത്തികെട്ടാണ് നാറും, ഞാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഞാനും കൂടെ നാറും, ആ കുഞ്ഞു ഒളിച്ചു പോകുന്നെങ്കിൽ ഒളിച്ചു പോകട്ടെ എന്ന് വിചാരിക്കുമോ? ഇല്ല, ഭഗവാൻ അതേപോലെയാണ് ഭഗവാന്റെ അവതാരം അവതരിക്കുന്നത്. മറ്റു ദേവന്മാർക്കൊന്നും ആ കാരുണ്യം ഇല്ല. എന്തിനാ ഗുരുവായൂരപ്പൻ മാത്രം കാലാകാലങ്ങളിൽ അവതരിക്കുന്നത്? എത്രയെങ്കിലും അവതാരം കണ്ടി, 24 ലീലാവതാരങ്ങളുടെ പേരില് അതല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള അവതാര വിഭാഗങ്ങൾ ഓരോന്നും എടുത്തിട്ട് എന്തിനേ ഭഗവാൻ വരുന്നു? ഇതേ കാരുണ്യമാണ്. മറ്റുള്ളവർക്ക് ആ ഉത്തരവാദിത്തം ഇല്ല, കാരണം അവരാരും തന്നെ എന്താ ഭഗവാൻ ഇതെല്ലാം തന്റേതാണ്. നിശേഷാത്മാവാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് ഒരു ഉറുമ്പിന് നന്നാലും ഭഗവാൻ അത് സഹിക്കില്ല. ഒരു ഉറുമ്പ് വിളിച്ചാലും ഭഗവാൻ കേൾക്കും. അതിലെ എന്താ മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ആ കഥ. അപ്പൊ മഹാഭാരതം തുടങ്ങാൻ പോവുകയാണ്, അർജുനും ഭഗവാനും കൂടിയിട്ട് യുദ്ധഭൂമി കാണാനായിട്ട് പോയി. കാരണം ഒരുക്കങ്ങളൊക്കെ നോക്കണമല്ലോ, എല്ലാം നിരപ്പായിരിക്കണം, സമതല നല്ല സമനിരപ്പിൽ ഇരിക്കണം ഭൂമി. കാരണം രഥങ്ങൾ എത്രയെങ്കിലും എത്ര എത്ര രഥങ്ങൾ ഉരുളാനുള്ളതാണ്. ആനയും എത്ര എത്ര ആനകൾ ഉണ്ടാവും. ഈ ആനയൊക്കെ വന്ന് ചവിട്ടി പോകുന്ന സമയത്ത് അവിടെ കുണ്ടും കുഴിയൊന്നും ഉണ്ടാവാൻ പാടില്ല, പിന്നെ രഥം മറിഞ്ഞു വീഴും, ഈ രഥത്തിന്റെ ഗതി സുഗമമാവില്ല. അപ്പൊ അത്ര നന്നായിട്ട് ആ യുദ്ധഭൂമി ആദ്യം നന്നായിട്ട് ഒരുക്കണം. എത്ര ഗംഭീരമായിട്ടുള്ള സന്നാഹം വേണോ, അത്ര വലിയ സൈന്യങ്ങൾ നിരന്നു നിന്ന് പരസ്പരം യുദ്ധം ചെയ്യാനുള്ള ആ ഭൂമി സമനിരപ്പായി എല്ലാ തരത്തിലും ന്യൂനതകൾ ഇല്ലാണ്ടേ ഇരിക്കണം. അപ്പൊ അതിന് ഭഗവാൻ നോക്കാൻ പോയി. അർജുനും ഭഗവാനും കൂടെ അതിന്റെ മേൽനോട്ടം എങ്ങനെയുണ്ട് എന്ന് നോക്കാനായിട്ട് പോയി. ആ സമയത്ത്
അപ്പൊ അവിടെയുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിട്ടുണ്ട്, യുദ്ധത്തിന് വേണ്ടിയിട്ടല്ലേ, യുദ്ധഭൂമി ഒരുക്കല്ലേ. അപ്പൊ ഒരു കിളി വന്നിട്ട് ഭഗവാന് ചുറ്റും പറന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ഭഗവാൻ അതിനെ നോക്കി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അർജുന്റെ മനസ്സിലായില്ല. ഭഗവാൻ എല്ലാ ചരാചര സകല ചരാചരങ്ങളുടെയും ഭാഷ അറിയാം. നമുക്കൊക്കെ എത്ര ഭാഷ അറിയാം, ഗുരുവായൂരപ്പൻ എല്ലാ ഭാഷ അറിയാം. അതുകൊണ്ട് നിങ്ങള് ഇംഗ്ലീഷിൽ ഗുരുവായൂരപ്പനെ സ്തുതിച്ചാലും ഗുരുവായൂരപ്പൻ മനസ്സിലാവും, സംസ്കൃതത്തിൽ സ്തുതിച്ചാലും ഗുരുവായൂരപ്പൻ മനസ്സിലാവും, മലയാളത്തിൽ സ്തുതിച്ചാലും മനസ്സിലാവും, തമിഴിൽ സ്തുതിച്ചാലും മനസ്സിലാവും, ഹിന്ദിയിൽ സ്തുതിച്ചാലും മനസ്സിലാവും, മൗനം കൊണ്ട് വിചാരിച്ചാലും ഗുരുവായൂരപ്പൻ മനസ്സിലാവും, എല്ലാം മനസ്സിലാവുന്നതാണ്. സർവജ്ഞൻ, അതാണ് ഭഗവാന്റെ അഖില വിത്ത് എന്ന് ഭഗവാന്റെ അവസ്ഥ, സർവജ്ഞത്വം. നമുക്കതുണ്ടോ? ഇപ്പൊ ഒന്നും നമ്മളെ ഓരോരുത്തർ ഭഗവാനാണെന്ന് പറയുന്ന ആൾക്കാരോട് അത് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് എത്ര ഭാഷ അറിയാം, അയാൾക്ക് അറിയാത്തൊരു ഭാഷയെ പോയി സംസാരിച്ചാൽ മതി, ഓ ഇയാള് ഭഗവാനെന്ന് പറഞ്ഞ് വേഷം കെട്ടിയിരിക്കുന്നുണ്ടാവും, ചെന്ന് ചോദിക്കുക അറിയാത്തൊരു ഭാഷ, ചെന്നിട്ട് ആ ഭാഷ അയാൾക്ക് സംസാരിക്കാൻ പറ്റുമോ? അത്രയും വേണ്ടു ഇല്ല, ഗോവർത്തിനടുത്ത് ഉയർത്തുന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നോ അയാളുടെ അടുത്ത് ആവശ്യപ്പെടണ്ട. ലോകത്ത് എത്ര ഭാഷയുണ്ട്, ഭൗതിക ഭൂമിയിൽ എത്ര ഭാഷയുണ്ട്, അതിൽ എല്ലാ ഭാഷയും സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മതി, അതുപോലും പറ്റത്തില്ല. കിളികളുടെ ഭാഷ മനസ്സിലാവും, മൃഗങ്ങളുടെ ഭാഷ, ഭഗവാൻ എല്ലാവരുടെയും ഭാഷ മനസ്സിലാവും. അർജുനന് മനസ്സിലായില്ലേ? അർജുനൻ വെച്ച് എന്താ ഈ കിളി ഇങ്ങനെ ഭഗവാനെ ശല്യം ചെയ്യുന്ന? ഭഗവാന്റെ അടുത്ത് അത് സംസാരിക്കുന്നുണ്ട്, ഭഗവാന്റെ അടുത്ത് അത് പരാതിയായിട്ടാ വന്നത്. ഇതാ ഈ മരത്തില് ഞാൻ കൂട് കെട്ടിയിട്ടിട്ടുണ്ട്, മുട്ട ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, ഈ മരമൊക്കെ മുറിച്ചിപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും, ആ മുട്ട മുഴുക്കും ഉടഞ്ഞു പോകും, എന്നിട്ട് എന്തായി എന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താകും? അങ്ങല്ലേ ഇതൊക്കെ നോക്കേണ്ട ആള്, അങ്ങ് ലോകൈക നാഥനല്ലേ, എല്ലാത്തിനും രക്ഷിക്കേണ്ട ആളല്ലേ. അപ്പൊ ഇതാണ് രക്ഷ, ഇങ്ങനെയാണ് രക്ഷിക്കേണ്ടത്. എന്നെ പോലെയുള്ള സാധു ജീവികളെ എങ്ങനെ രക്ഷിക്കും? ഭഗവാൻ കുസൃതിയോട് കൂടിയിട്ട് ചിരിയോട് കൂടിയിട്ട് ഇതിന്റെ അത് വളരെ അധികാരത്തോടു കൂടിയാണ് ഭഗവാന്റെ, കാരണം അതിന്റെ അവകാശമാണ്. ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് എന്റെ അവകാശമാണ്, കാരണം എന്റെയാണ് ഭഗവാൻ. അത് ആ ഭാവത്തിലാണ് നിൽക്കുന്നത്. ആ ഭഗവാൻ പറഞ്ഞു എനിക്കതൊന്നും പറ്റില്ല, എനിക്ക് ഭഗവാൻ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു, അത് നടക്കില്ല. അതൊക്കെ ഞാനെങ്ങനെ യുദ്ധത്തിനിടയ്ക്ക് ഈ മരം ഇത് മുറിയുന്ന ഇതിനെ നോക്കാൻ സംരക്ഷിക്കാനോ അതൊന്നും എനിക്ക് പറ്റില്ല. കിളി പറഞ്ഞു പറ്റില്ല, എനിക്കറിയാം അങ്ങേ കൊണ്ട് പറ്റും, അങ്ങേ കൊണ്ടേ പറ്റുള്ളൂ ഞങ്ങളെ സംരക്ഷിക്കാൻ, അതുകൊണ്ട് എന്റെ അടുത്ത് ഒരു ഒഴിവ് കഴിവും പറയണ്ട, അങ്ങേക്ക് മാത്രമേ പറ്റുള്ളൂ, അങ്ങ് രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു പട്ടം ഇട്ട് അത് പറഞ്ഞു പോയി. യുദ്ധം തുടങ്ങുന്ന ദിവസം ആ യുദ്ധം മഹാഭാരത യുദ്ധത്തിന്റെ രണ്ട് സൈന്യവും നിരന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്തു, ഭഗവാൻ അർജുന്റെ അടുത്തു നിന്ന് വില്ല് വാങ്ങിച്ചു. അർജുൻ ആ വില്ല് വേറെ ആർക്കും കൊടുക്കില്ല, അതൊക്കെ ഉണ്ട്, പക്ഷെ ഭഗവാൻ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാന്ന് പറഞ്ഞില്ല, ഗാന്ഡീവം അത് കൊടുത്തു. ആ വില്ല് എടുത്തിട്ട് ഭഗവാൻ ഒരു ശരവും എടുത്തു, എടുത്തിട്ട് നേരെ എതിരെ നിൽക്കുന്ന ഒരാനയുടെ കഴുത്ത് അതിന്റെ നേർക്ക് ഭഗവാൻ ശരം തൊടുത്തു വിട്ടു. അപ്പൊ അർജുനൻ വിചാരിച്ചു, ഓ ഉന്നം എങ്ങനെയാ ഭഗവാന്റെ, ആ എന്ത് ചെയ്താല് ആ ആനയുടെ കഴുത്തിൽ വലിയൊരു മണി ഉണ്ടായിരുന്നു, ആ മണി മുറിഞ്ഞ് താഴേക്ക് വീണു, താഴേക്ക് വീണ് ഭൂമിയില് അങ്ങനെ പതിച്ചു, ആ യുദ്ധഭൂമിയിൽ അങ്ങനെ പതിച്ചു വീണു. അർജുനൻ വിചാരിച്ചു കഷ്ട ഇത്ര ആൾക്കാർ, ഭഗവാൻ എന്താ ഒരു ആനയുടെ ശിരസ് അറുക്കാൻ പോലും ഭഗവാന് ഉന്നല്ലാക്കാൻ ലക്ഷ്യം വെച്ച് ഭഗവാന് അസ്ത്രം അയക്കാനുള്ള സാമർത്ഥ്യം ഇല്ല. അർജുന ആരാണ് വില്ലാളി തീരുന്ന, ഭഗവാൻ അതിനുള്ള സാമർഥ്യം ഇല്ല. അർജുനെ വിചാരിച്ചു, പക്ഷെ പറഞ്ഞില്ല, ഭഗവാനോട് പറയാൻ പറ്റുമോ ഭഗവാൻ ഇത്രക്ക് അമ്മക്ക് അങ്ങക്ക് ഇത്ര എന്താ ലാക്ക് തെറ്റി അസ്ത്രം അയക്കാൻ ഒന്ന് കളിയാക്കുക, അങ്ങനൊന്നും വേണ്ട, അതൊന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടിയില്ല. അർജുന ഒരു ചെറിയ ചിരി വന്നു, ആ മണി പൊട്ടി താഴെ വീണു. ഭഗവാൻ ആ വില്ലെടുത്ത് അർജുനെ തിരികെ കൊടുത്തു, വില്ലും കൊടുത്തിട്ട് ഭഗവാൻ കടിഞ്ഞാണെടുത്ത് രഥം ഓടിക്കാൻ തയ്യാറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് മഹാഭാരത യുദ്ധം കഴിഞ്ഞു, യുദ്ധം എല്ലാം അവസാനിച്ചു കഴിഞ്ഞ് യുദ്ധം തീർന്നു. ആ അവസ്ഥയില് ഭഗവാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഒരു ദിക്കിലെത്തിയിട്ട് നിലത്ത് അപ്പൊ ഒരു മണിയുടെ ആ മുകളിലത്തെ ഭാഗം കൊളുത്ത് മാത്രം കാണാം, എത്ര ആനകള് എന്താ പറയാ തേരെയൊക്കെ സഞ്ചരിച്ച എത്ര എത്ര പടയാളികളൊക്കെ പോയിട്ടുണ്ട്. ഭഗവാൻ ചെന്നിട്ട് ആ കുനിഞ്ഞ് ഭൂമിയിലേക്ക് കുനിഞ്ഞിട്ട് ആ സ്ഥലത്ത് നിന്നിട്ട് അതിന്റെ കൊളുത്ത് പിടിച്ചിട്ട് ആ മണി പൊക്കി എടുത്തു, മണി പൊക്കി എടുത്തപ്പോഴത്തേക്ക് നാല് കിളിക്കുഞ്ഞുങ്ങൾ പറന്നുപോയി, പട്ട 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 ചിറകടിച്ചിട്ട് നാല് കിളിക്കുഞ്ഞുങ്ങൾ പറന്നുപോയി ആകാശത്തേക്ക്. എന്താ ഏതായിരുന്നു ഭഗവാന്റെ അടുത്ത് ആദ്യം വന്ന് പരാതി പരിഭവമായിട്ട് വന്ന ആ കിളിയുടെ കുഞ്ഞുങ്ങളാണ്.
അതിന്റെ ആ കൂട് ആ മുട്ടകളോട് കൂടിയിട്ട് അവിടെ ഭൂമിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടു മുമ്പിൽ അവിടെ ആന നിന്നിരുന്നത്. യുദ്ധം തുടങ്ങിയാൽ ആന ആദ്യം എടുത്ത് കാൽ വെക്കുന്ന അതിന്റെ ആ കൂട്ടിലേക്കാണ്. ആ മുട്ട എത്ര ഉടഞ്ഞു, മുട്ടകൾ 4 മുട്ടകൾ ഉടഞ്ഞു പോയി. ഭഗവാൻ അതിന് വാക്ക് കൊടുത്തിട്ട് അതിനടുത്ത് പഴക്കടിച്ചുവെങ്കിലും, അല്ലെ, അത് ഭഗവാന്റെ അടുത്ത് കുസൃതിയോട് പറഞ്ഞപ്പോ ഭഗവാൻ തിരിച്ച് അതേപോലെ കുസൃതിയോട് പറഞ്ഞുവെങ്കിലും ഭഗവാന്റെ വാത്സല്യവും കാര്യം നോക്കും. ഭഗവാൻ അതിനെ സംരക്ഷിച്ചു. ആ 4 കുഞ്ഞുങ്ങളെയും ഭഗവാൻ, ആ കിളിക്കുഞ്ഞുങ്ങളെയും ഭഗവാൻ രക്ഷിച്ചു. അത് ഒരു കുഴപ്പം ഇല്ലാണ്ട് അതിനെ ഒരു കവചം പോലെ ആ മണി, അതിനാണ് ആ മണി, അല്ലാണ്ട് ആനയുടെ കഴുത്തിറക്കാൻ വേണ്ടിയിട്ടല്ല അസ്ത്ര അയച്ചത്. അപ്പോഴാണ് അർജുനും മനസ്സിലായത് ലാക്ക് തെറ്റിയതല്ല, അതായിരുന്നു ലാക്ക്. ആ മണി ഭേദിച്ച് ആ ഭൂമിയിൽ വീഴ്ത്തി. അപ്പൊ എങ്ങനെയൊക്കെയാ ഭഗവാൻ സംരക്ഷ, അതാണ് ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോഴും എത്ര കണ്ട് ഓരോ കുറുമ്പിനെ കുറിച്ച് പോലും ഭഗവാൻ ചിന്തിക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. മനുഷ്യർ വരുന്നത് മനുഷ്യർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ല, ദേവന്മാര് വരുന്നത് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ധർമ്മം കരുതും എന്നെ ഉദ്ധരിക്കാനാണ്, ഇതൊന്നുമല്ല. ഭഗവാന്റെ ലീലയുടെ ഒരു തലം നമുക്ക് എത്ര കണ്ട് ചിന്തിച്ചാലും നമുക്ക് അതിന്റെ അതിനെ പൂർണ്ണ രൂപത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവത് തത്വത്തെ മനസ്സിലാക്കാനോ ഭഗവാന്റെ ലീലകളുടെ ആ ഒരു ഒരു തലത്തെ ഏതെങ്കിലും രീതിയിൽ പൂർണ്ണമായി മനസ്സിലാക്കാനോ ആർക്കും സാധിക്കത്തില്ല, സാധിച്ചിട്ടില്ല, ആർക്കൊട്ട് സാധിക്കത്തുമില്ല. കാരണം ഭഗവാൻ ഈസ് ലിമിറ്റ്ലെസ്. ഭഗവാന്റെ ദയ ആയിക്കൊള്ളട്ടെ, ഭഗവാന്റെ സൗന്ദര്യം ആയിക്കൊള്ളട്ടെ, മാധുര്യം ആയിക്കൊള്ളട്ടെ, ഐശ്വര്യം ആയിക്കൊള്ളട്ടെ, ജ്ഞാനം ആയിക്കൊള്ളട്ടെ, സമ്പത്ത് ആയിക്കോട്ടെ, എന്തോ ആയിക്കൊള്ളട്ടെ, which is beyond our conceptions, നമ്മളുടെ ധാരണകൾക്കോ നമ്മളുടെ സങ്കല്പങ്ങൾക്കോ നമ്മളുടെ ചിന്തകൾക്കോ ബുദ്ധിക്കോ യുക്തിക്കോ ഒക്കെ അതീതാണ്. പിന്നെ എങ്ങനെ കിട്ടും ആളിനെ, എങ്ങനെയുള്ള ആളിനെ? ഭക്തി കൊണ്ട് കിട്ടും, അതല്ലാതെ വേറെ വഴിയൊന്നും. യുക്തി കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട. നിങ്ങളൊരു സംശയം, അതാണ് സംശയം ചോദിക്കുമ്പോ അത് യുക്തിസഹമായിരിക്കണം ആ സംശയ നിവാരണം. പക്ഷെ യുക്തി കൊണ്ടല്ല ഭഗവാനെ കിട്ടുക. ഈ സംശയവും, ഇപ്പൊ ആളുകൾ സംശയം ചോദിക്കുക, ഭഗവാൻ സംശയിക്കരുന്ന പറഞ്ഞു, സംശയാത്മ വിനാശിക്കരുത്, സംശയമല്ല. ഇപ്പൊ ഗുരുവിന്റെ അടുത്ത് സംശയ നിവാരണം അല്ല വാസ്തവത്തിൽ അറിയാനുള്ള. അതാതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയും. ബ്രഹ്മസൂത്രം തുടങ്ങുമ്പോ ആദ്യത്തെ വാക്ക് അതാണ്, ആദ്യത്തെ വാക്യം അതാണ്, അതാതോ ബ്രഹ്മ ജിജ്ഞാസ. ആ ജിജ്ഞാസയാണ് സംശയവും ജിജ്ഞാസയും രണ്ടും രണ്ടാണ്. ഭഗവത്പരങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ സംശയം ഉണ്ടാകാതിരിക്കുക ആദ്യം, അതാണ് ആദ്യം വേണ്ടത്. ഹാവ് ഫെയ്ത്ത്, വിശ്വാസം ഉണ്ടാകുക. ഭഗവാൻ ഗീതയിൽ പറഞ്ഞു, ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭഗവാന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആചാര്യന്മാർ പറഞ്ഞ ഇങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞു. യു സിംപ്ലി ടേക്ക് ഇറ്റ് ഫോർ ഗ്രാൻഡഡ്. അതിൽ വിശ്വാസം വരിക ആദ്യം. അതിലെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള ജിജ്ഞാസ താല്പര്യം നിങ്ങൾക്ക് ഉണ്ടാവാം, അത് നല്ലതാണ്. പക്ഷെ അതിനെ സംശയിക്കുന്നത് ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള ആ കാര്യത്തെ, അല്ലെങ്കിൽ ഭാഗവതോത്തമന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞ കാര്യത്തെ സംശയിക്കുന്നത്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. പക്ഷെ ഭാരതത്തിൽ അതാണ് ഒരു ഒരു വൈശിഷ്ട്യം ഉള്ളത്. ഭാരതത്തിൽ എല്ലാവരും അടുത്ത് പറയണം. ഇപ്പൊ നമ്മൾ പറയും എന്ത്, നെന്മിനില്ലത്തെ ഉണ്ണി എന്താ ശീലകത്ത് കയറി ഗുരുവായൂരപ്പന് എന്താ ഉരുളി ഉരുട്ടി കൊടുത്തു, ഗുരുവായൂരപ്പൻ അത് മുഴുക്ക കഴിച്ചു. ഓ ഓ എന്ത് രസ, അങ്ങനെയായിരുന്നല്ലേ, എപ്പോഴായിരുന്നു, എന്തായിരുന്നു, ഇത്രേ ചോദിക്കുള്ളൂ. ഭാരതത്തിലെ സാമാന്യനാണ്. പക്ഷെ പാശ്ചാത്യ ദേശത്ത് വന്ന ആൾക്കാരെ വന്ന് ഇങ്ങനെ വന്നവരുന്നത് അവരൊരിക്കലും അത് ദേ വിൽ നെവർ ടേക്ക് ഇറ്റ് ഫോർ ഗ്രാൻഡ്. അവരൊരിക്കലും അത് ചോദിക്കും, അവരെടുക്കത്തില്ല. ഉണ്ടാവാം, എന്നാലും അവർക്ക് ഉടനെ അതറിയണം. ലോജിക്കലി ദേ ഷുഡ് ബി കൺവിൻസ്ഡ്. എപ്പോഴായിരുന്നു, ഏതായിരുന്നു, എത്ര ആയിരുന്നു സമയം, ഏത് മണിക്കൂറിലെ ഏത് മിനിറ്റില് എങ്ങനെ കൊടുത്തു, എങ്ങനെ വാങ്ങിച്ചു, ഇതെല്ലാം വിസ്തരിച്ച് കൊടുക്കണം, ക്രോഡീകരിച്ച് എഴുതി പറഞ്ഞു കൊടുക്കണം. അതാണ് പ്രഭുപാദ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരടുത്ത് ചോദിച്ചു, ഞാൻ ഇത്രയും പുസ്തകങ്ങളൊക്കെ എഴുതി, എന്താണ് നിങ്ങൾക്ക് അറിയൂ. അപ്പോഴവര് ഓരോ ഉത്തരം പറഞ്ഞപ്പോൾ പ്രഭുപാദ ഒറ്റ ഉത്തരേ പറഞ്ഞുള്ളൂ, ഇല്ല ആ കാര്യത്തിനും ഈ കാര്യത്തിനും നിങ്ങളെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിന്, നാമം ജപിക്കുന്ന കാര്യത്തിൽ
സിംപ്ലി ടു കൺവിൻസ് യു പീപ്പിൾ ടു ഡു ഹരിനാം. അതിന് വേണ്ടിട്ട് ഇത്ര എഴുതി, ഈ കെട്ട് കണക്കിന് എഴുതി വെച്ചു. നാമം ജനിക്കൂ ഹരിനാമം, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ ഇവ കേവലം കലവും നാസ്തിവ നാസ്തിവ ഗതിര അന്യത. നാമസങ്കീർത്തനം യസ്യ സർവഭാവ പ്രണാശനം. അതുകൊണ്ട് നാമം ജപിക്കൂ, പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചെയ്താൽ മതി. പിന്നെ അതിനെ വിസ്തരിച്ച് എന്താ ആചാര്യമാർ പറഞ്ഞ ആളുകൾക്ക് ബോധ്യമാക്കി നമ്മൾക്ക് അത് യുക്തിസഹമായി നമ്മളെ സിംപ്ലി ടു കൺവിൻസ്. അത് ഈ എന്തുകൊണ്ടാ സംഭവിക്കുന്ന അറിയുമോ, ഈ ഈ ഈ പാശ്ചാത്യമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ഒരു അതിപ്രസരം കൊണ്ടിട്ട് യുക്തിസഹമായിട്ട് ഇങ്ങനെ ലോജിക്കലി പറഞ്ഞു തന്നാലേ അംഗീകരിക്കൂ. നെന്മിനില്ലത്തെ ഉണ്ണി അങ്ങനെ അങ്ങനെ അതാ പറഞ്ഞത്. എന്താ പൂന്താനത്തിന്റെ അടുത്ത് മേൽ ഗുരുവായൂരപ്പൻ പറഞ്ഞു, പൂന്താനം ഞാൻ നാളെ വരുന്നുണ്ട് അങ്ങേ കൂട്ടിക്കൊണ്ടു പോവാൻ. പൂന്താനം ഓടി വന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ അടുത്ത്, ഭാര്യയുടെ അടുത്ത്, അതുപോലെ വേദമൊക്കെ പഠിച്ച്, ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച്, ഭാഗവതമൊക്കെ വായിക്കുന്ന ആൾക്കാരാണ്, വേദം പഠിക്കുന്ന ആൾക്കാരാണ്, ഉപനിഷത്തുകളൊക്കെ അറിയാം, ശാസ്ത്രങ്ങൾ അറിയാം, ക്രിയാ വേദങ്ങളുടെ കർമ്മകാന്ഡം നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാർ, അദ്ദേഹത്തിന്റെ ബന്ധുക്കള്, മിത്രങ്ങള് എല്ലാവരോടും പറഞ്ഞു, ഗുരുവായൂരപ്പൻ നാളെ വരും എന്നെ വിളിച്ചുകൊണ്ട് പോവാൻ. അതുകൊണ്ട് എന്ത് വേണം, ഭഗവാൻ വരുന്നുണ്ട്, സദ്യ ഒരുക്കണം, വീട് നന്നായിട്ട് അലങ്കരിക്കണം. ഈ ബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാർ, ആഢ്യ ബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാർ, അദ്ദേഹത്തിന്റെ പത്നി ഉൾപ്പെടെയുള്ള ആൾക്കാർ പരിഹസിച്ചു, എന്ത് ഭ്രാന്താണെന്ന് പറഞ്ഞു പൂന്താനത്തിന്. അതാണ് ലോകം, ഇതാണ് ലോകം, വിശ്വാസമില്ല, ഭ്രാന്താണെന്ന് പറഞ്ഞു. പക്ഷെ പഠിച്ചിട്ടില്ലാത്ത ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, വേദങ്ങളോ ഉപനിഷത്തുകളോ ഇതൊന്നും അറിയാത്ത ഒരു സാധു സ്ത്രീ അവിടെ വീട്ടുവേലയ്ക്ക്, അവിടെ പുറം ജോലിക്കോ അല്ലെ അകം ജോലിക്കോ എന്തിനോ എന്തെങ്കിലും അവിടെ ഇല്ലാത്ത ജോലിക്ക് പറ്റുന്ന ഒരു ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഇതൊന്നും വായിച്ചിട്ടൊന്നും ഇല്ല അവര്. അവരിത് കേട്ടു, അവര് പറഞ്ഞു തമ്പുരാനെ അടിയനെല്ലാം ഒരുക്കാം. ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു ഭ്രാന്താന്ന്, ഭാര്യ പറഞ്ഞു വരെ പറഞ്ഞു ഭ്രാന്താണ് പൂന്താനത്തിന്. അദ്ദേഹത്തെ അതേ ആരൻ എന്താ തിരുത്താൻ പോയില്ല, തനിക്ക് ഭ്രാന്തല്ല എന്ന് തിരുത്താൻ പോയില്ല. അവരങ്ങനെ വിചാരിച്ച അദ്ദേഹത്തിന് എന്താ കുഴപ്പം. പക്ഷേ ഈ സ്ത്രീക്ക് അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. ഏ ഗുരുവായൂരപ്പൻ നാളെ വരുമോ, ഭ്രാന്ത് എന്ന് പറഞ്ഞില്ല. അവർക്ക് വിശ്വാസം നാളെ ഗുരുവായൂരപ്പൻ, അദ്ദേഹം പൂന്താനം നാളെ ഗുരുവായൂരപ്പൻ വരും എന്ന് പറഞ്ഞാൽ നാളെ ഗുരുവായൂരപ്പൻ വന്നിരിക്കും എന്ന് ഉറച്ച വിശ്വാസമുണ്ട്. അതാണ് വേണ്ടത്, അങ്ങനെയുള്ളവരൊക്കെ കിട്ടുള്ളൂ ഭഗവാന്. നാളെ വരുമോ, മറ്റന്നാളായാലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും ഗുരുവായൂരപ്പനെ കിട്ടുന്ന വിചാരിക്കില്ല. അവരെല്ലാം ഒരുക്കി കൊടുത്തു, പറഞ്ഞ സമയത്ത് ഗുരുവായൂരപ്പൻ വന്നു. പൂന്താനം അന്ന് രാവിലെ മുതൽ കാത്ത് കാത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാതിലിന്റെ അവിടെ പടിപ്പുര വരെ പോകും, നോക്കും നോക്കും എപ്പോഴാ ഗുരുവായൂരപ്പൻ തരിച്ച് നോക്കി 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 നിന്നു. എന്നിട്ട് വീട്ടിൽ വന്ന് അകത്ത് കയറി ഇരുന്നപ്പോഴാണ് കഥകില് തട്ടുന്നു, പൂന്താനം പൂന്താനം എന്ന് അതിമധുരമായിട്ട് എന്താ അമൃത നിഷ്യന്തിയായിട്ടുള്ള എന്താ ഭഗവാന്റെ ആ ശബ്ദം, അമൃതം ഒഴുകുന്നത് പോലെ ദേഹാസകലം രോമാഞ്ചം ഒഴുക്കിക്കൊണ്ട് കണ്ണിൽ നിന്ന് കുടുകൂടെ കണ്ണീർ ഒഴുക്കിക്കൊണ്ട് പൂന്താനം ഓടി വന്ന് കഥ തുറന്ന് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. എത്ര ദൂരെ യാത്ര ചെയ്താ വന്നേ വൈകുണ്ഠത്തിൽ നിന്ന്, എത്ര ദൂരെ യാത്ര ചെയ്ത് പൂന്താനത്തിന്റെ ഇല്ലത്തെ, മലപ്പുറത്ത് പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്ന് നിൽക്കുക, വാതുക്ക വന്ന് നിൽക്കുക ചിരിച്ചോണ്ട്. പൂന്താനം സന്തോഷമായി. പൂന്താനം ഉടനെ എന്ത് ചെയ്തു, ഭഗവാന് കാല് കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്ന് ഭഗവാന്റെ പാദം കഴുകി, പട്ടുകൊണ്ട് ഭഗവാന്റെ പാദം തുടച്ചു. അതിനൊക്കെ അവർ ഒരുക്കി വെച്ചിട്ടായിരുന്നു ആ സ്ത്രീ, പട്ടുകൊണ്ട് പാദം തുടച്ചു, ആവണിപ്പലക ഇട്ട് കൊടുത്തിട്ട് അതിന് വീരാളി പട്ടി വിരിച്ച് ഭഗവാൻ ഇരിക്കാനായിട്ട് ഇരിപ്പിടം തയ്യാറാക്കി, തൂസനിലെ ഇട്ടു. ഭഗവാൻ എടുത്ത് പറഞ്ഞു ഭഗവാനെ കഴിച്ചിട്ട് പോവാം, നാലോചിച്ചു. അതാണ് ഭക്തൻ, ഇത്രയും ദൂരം വന്നതല്ലേ, കഴിച്ചിട്ട് പോവാം, എല്ലാം ഒരുക്കി വെച്ച് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് പോവാം. അത് ഓരോന്നും ഭഗവാൻ കഴിച്ചു. ഈ അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവര് നോക്കുമ്പോ എന്താ, പൂന്താനം നിലത്ത് വെള്ളം ഒഴിക്കുന്നു, മണ്ണില് പട്ടുകൊണ്ട് തുടയ്ക്കുന്നു, വീരാളി പട്ട് വിരിച്ച ആവണി പല അവിടെ ഇട്ടിട്ട് അതിന്റെ മുമ്പിൽ വെറുതെ പൂശനിലെ വെക്കുന്നു, അതിന്റെ വിഭവങ്ങൾ വിളമ്പുന്നു. അവർക്ക് കാണാൻ വയ്യ ഭഗവാൻ, ഭഗവാൻ കഴിക്കുന്നു അവർ കാണില്ല, പൂന്താനത്തിന് കാണാം, കൃത്യമായിട്ട് പൂന്താനത്തിന് കാണാം. പൂന്താനം ചോദിക്കുന്നുണ്ട് ഗുരുവായ, എന്നിട്ട് അവർക്ക് എന്താ ഭ്രാന്താന്ന അവര് പറയണത്, ഓരോ കറി ഒഴിക്കുമ്പോ ഈ കഴുകി എങ്ങനെയുണ്ട് ഭഗവാൻ, ഓലനായാലും കൊള്ളാം കാളനായാലും കൊള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചോദിക്കേണ്ടത് എങ്ങനെയുണ്ട്, വറുത്തുപ്പേരി കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട് ഭഗവാനെ, കായ വറുത്തത് മൂപ്പ് ശരിയായിട്ടില്ലേ, ഉപ്പൊക്കെ പാകാണോ. ഗുരുവായൂരപ്പൻ എന്നൊക്കെ തല വിളിക്ക്, പൂന്താനം കേമായിട്ടുണ്ട് സദ്യ എന്ന് പറഞ്ഞ് ഇവരോട് കെട്ടി കഴിക്കുന്നുണ്ട് ഗുരുവായൂരപ്പൻ. അപ്പൊ നിന്റെ ഇവരൊക്കെ അവിടെ നിന്ന് കളിയാക്കി, പൂന്താനത്തിനെ കളിയാക്കി, നോക്കൂ ഭ്രാന്ത് കാണിക്കണം നോക്കൂ, എന്തൊരു പിച്ചിമ്പേയാണെന്ന് നോക്കി,
ഈ ഗുരുവായൂരപ്പ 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 എന്ന് വിളിച്ച് ഗുരുവായൂരപ്പ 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 എന്ന് വിളിക്കുന്ന ആളുകൾക്ക് പ്രാന്തുണ്ടാകും. നോക്കൂ, ലോകം എത്ര കണ്ട് പ്രാന്ത് പിടിച്ചതാണ് ലോകം നാലിച്ചു, എത്ര കണ്ട് ഭ്രാന്തന്മാരാണ് ലോകത്തിൽ നാലിച്ചു. നോക്കൂ, ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ അതെങ്കിലും ചിന്തിക്കാനുള്ള ഒരു ബോധം വേണ്ടി. നിങ്ങൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, രാധാരാണി രാധാരാണി രാധാരാണി, ഹേ ഗുരുവായൂരപ്പ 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 എന്ന് വിളിച്ച് നടന്ന് നിങ്ങൾക്ക് പ്രാന്തുണ്ടാകും. ആലോചിച്ച് നോക്കൂ, പ്രാന്ത് ഇല്ലാണ്ടേ ആകുക ചെയ്യ. നമുക്കൊക്കെ പ്രാന്തുണ്ട്. എന്തിന്റെ പ്രാന്ത? സംസാരത്തോടുള്ള പ്രാന്ത്. ആ പ്രാന്ത് ഇല്ലാണ്ടേ ആകണം. പക്ഷേ അവിടെ നിന്നുള്ള ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ ഭ്രാന്തുള്ളത്. അവരാർക്ക് ഭ്രാന്തെന്ന് കരുതി പൂന്താനത്തിന്. എന്നിട്ട് അവരവിടെ മാറി നടക്കി ചിരിച്ചു. എന്തൊരു ഗോഷ്ടിയാ ഈ ഇദ്ദേഹം കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം പരിഹസിച്ചു മാറി നിന്ന്. ഇത് കണ്ടപ്പോ അതൊക്കെ കണ്ടപ്പോ പൂന്താനത്തിന് സങ്കടം തോന്നി. പൂന്താനം പറഞ്ഞു, ഭഗവാനെ അവിടുന്ന് ഇവിടെ എഴുന്നള്ളി, ഇല്ലത്തേക്ക് എഴുന്നള്ളി, ഇവരുടെ ഒക്കെ നടുക്ക് അവിടെ നിന്ന് ഇരിക്കുക, നടുക്ക് ആ ആവണപ്പല്ലെങ്കിൽ ഇരുന്നിട്ട് അവിടുന്ന് ആ താൻ ഞാൻ വിളമ്പിത്തരുന്ന നിവേദ്യം അവിടുന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഇവരെത്ര ഭാഗ്യമില്ലാതെ പോയല്ലോ ഭഗവാനെ, അവിടുത്തെ കാണാനുള്ള സൗഭാഗ്യം അതിനുള്ള സുഹൃത്ത് അവർക്കില്ല, സമ്മതിച്ചു. എങ്കിലും അവിടുന്ന് ഇവിടെ എത്തി എന്നുള്ളതിനൊരു ഒരു തെളിവ് അത് അവിടുന്ന് കൊടുക്കണേ ഭഗവാന്. അല്ലെ, അവരെങ്ങനെ അറിയുക? അവരെ അവർ അജ്ഞാനികളാണ്, അറിവില്ലാത്ത ആൾക്കാരാണ്. അവരോട് അവിടുത്തേക്ക് ദയ ഉണ്ടാവണേ. ഗുരുവായൂരപ്പൻ പറഞ്ഞു, കുഴപ്പമില്ല പൂന്താനം, അവിടുന്ന് ഒരു കാര്യം അങ്ങനെ ഒരു കാര്യം ചെയ്യൂ, ആ പാൽപായസം വിളമ്പിക്കോളൂ, അത് വിളമ്പുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം. പൂന്താനം ഭഗവാൻ ബാക്കി എല്ലാ ഉപങ്ങളും കഴിച്ചു. അത് കഴിഞ്ഞ് പൂന്താനം തവിയെടുത്തിട്ട് പാൽപായസം ഭഗവാന്റെ ഇലയിൽ അവിടെ വിളമ്പി കൊടുത്തു. അപ്പൊ അത് വിലയെ വിളമ്പുന്ന കാണാം, ഇലയിൽ അപ്പൊ തന്നെ അത് കാണാതെ ആവുന്നു. അപ്പൊ ആൾക്കാർ നോക്കി, പാൽപായസം വിളമ്പിയ പാൽപായസം എവിടെ പോയി? അത് കാണാനില്ല. എന്നിട്ടും അവർക്ക് വിശ്വാസം വന്നില്ല. എന്നിട്ടും അവർ കളിയാക്കി, ഇതെന്തോ മന്ത്രജാല എന്തോ ഇത് സംഭവിച്ചതാണ് എന്ന് നമുക്ക് തോന്നുന്നതാണ്. ഇല്ല, ഒഴിച്ചിട്ടുണ്ടാവില്ല. അവർ ആ രീതിയിൽ തന്നെ വ്യാഖ്യാനിച്ചു. അപ്പൊ ഗുരുവായൂരപ്പൻ പൂന്താനത്തിനെ നോക്കി ചിരിച്ചു. പൂന്താനം നോക്കൂ, ഞാനത് അതിന് ദൃഷ്ടാന്തം കൊടുത്തിട്ടും അവരിങ്ങനെ വിശ്വസിക്കുള്ളൂ, ഇങ്ങനെ അവർ കരുതുള്ളൂ. കാരണം അതാണ് പറഞ്ഞ സംശയ ആത്മാ വിനശ്യതി, അവരതങ്ങനെ ധരിക്കുള്ളൂ. ഭഗവാൻ പാൽപായസം ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഉമ്മറത്തേക്ക് ഇറങ്ങി ഗുരുവായൂരപ്പൻ ഭഗവാന് അല്ല മേൽപ്പത്തൂര് ഗുരുവായൂരപ്പന് പൂന്താനം മേൽപ്പത്തൂര് പൂന്താനം ഗുരുവായൂരപ്പന് കൈ കഴുകാനായിട്ട് വെള്ളം കുടിച്ചു കൊടുത്തു, തുടയ്ക്കാനായിട്ട് എന്താ വസ്ത്രവും കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ പൂന്താനത്തിന്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, പൂന്താനം എനിക്ക് പോവല്ലേ, പോവാ വരൂ. ഭഗവാന്റെ വിമാനം അവിടെ നിൽക്കുന്നുണ്ട്, ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ വിമാനം. അതിലാ ഭഗവാൻ എഴുന്നള്ളിയത്, അതിലേക്ക് കയറിയല്ലേ. എന്നിട്ട് ഗുരുവായൂരപ്പൻ പറഞ്ഞു പൂന്താനത്തിന്റെ അടുത്ത്, എന്തായാലും പൂന്താനം അങ്ങ് ഒരു കാര്യം ചെയ്യൂ, അങ്ങയുടെ ബന്ധുമിത്രാദികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഇവരോടൊക്കെ ചോദിച്ചോളൂ, ഇവർക്ക് ആർക്കെങ്കിലും വൈകുണ്ഠത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? വരുന്നെങ്കിൽ വരട്ടെ, അവരെയും കൊണ്ടുപോവാം. ആർക്കൊക്കെ വരണം? അവരൊക്കെ വന്നോട്ടെ, അങ്ങ് ചോദിച്ചോളൂ. ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. പൂന്താനം ഭഗവാൻ പറഞ്ഞതുപോലെ ഉറക്കെ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അല്ലെങ്കിൽ കുട്ടികളില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളില്ലെങ്കിൽ ശരി, ബാക്കി ബന്ധുമിത്രാദികൾ സുഹൃത്തുക്കൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. കാരണം എല്ലായിടത്തും അറിയിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ വരുന്നു പറഞ്ഞിട്ടുണ്ട് പൂന്താനം. അപ്പൊ എല്ലാരും വന്നു കൂടിയിട്ടുണ്ട് അവിടെ. അദ്ദേഹം എല്ലായിടത്തും ചോദിച്ചു, അതെ ഞാൻ ഗുരുവായൂരപ്പന്റെ കൂടെ വൈകുണ്ഠത്തിലേക്ക് പോവുക, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ? അപ്പോഴേക്കും അവരവിടൊക്കെ തലയെറിഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. ഇതാ ഉമ്മറത്തിറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങി നിന്നിട്ട് പ്രാന്ത് വിളിച്ചു ചോദിക്കുന്നു, ഗുരുവായൂരപ്പന്റെ കൂടെ പോവാണ് വൈകുണ്ഠത്തിലേക്ക്, വരുന്നുണ്ടോ? എല്ലാരും കളിയാക്കി. ഈ ആർക്കാണോ വിശ്വാസം ഉണ്ടായിരുന്നത് ആ സ്ത്രീ, അവര് പഠിച്ചിട്ടില്ല, അവർക്ക് വേദങ്ങളോ ശാസ്ത്രങ്ങളോ ഉപനിഷത്തോ ഒന്നും അറിയില്ല, പക്ഷെ അവർക്ക് ആ ഭക്തനിൽ വിശ്വാസം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹം കള്ളം പറയില്ല, അദ്ദേഹം സത്യേ പറയുള്ളൂ എന്നുറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതാണ് പരമ സത്യം, അതാണ് പരമമായ വേദവാക്യം എന്നുള്ള ഉറച്ച വിശ്വാസം. അവര് പറഞ്ഞു, തമ്പുരാനെ അടിയൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പൂന്താനം പറഞ്ഞു, എനിക്ക് നീ പോന്നോളുന്നു. ഗുരുവായൂരപ്പനും പൂന്താനം കൂടെ വിമാനത്തിലേക്ക് കയറി. പൂന്താനൽ ആ പിന്നെ പൂന്താനത്തിന്റെ ശരീരം ആരും കണ്ടില്ല. ഈ സ്ത്രീ അവിടേക്ക് ഓടി വന്നു, അവരുടെ ശരീരം അവിടെ വീണു. ഭഗവാൻ വിമാനത്തില് വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങ് കുറച്ച് മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള പാഞ്ചജന്യത്തിന്റെ ഇടിമുഴങ്ങുന്നത് പോലെയുള്ള ശബ്ദം ഈ താഴെ നിന്ന് ആൾക്കാർ കേട്ടു. അപ്പൊ മനസ്സിലായി അവർക്ക് ഗുരുവായൂരപ്പൻ വന്നു,
പൂന്താനം കാണിച്ചത് ഗോഷ്ഠി ആയിരുന്നില്ല, ഭ്രാന്തായിരുന്നില്ല. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ് ഈ വിശ്വാസമില്ലായ്മ. അതാണ് ശരിക്കും ഈ ആസ്തിക്യ ബോധം എന്ന് പറയുന്നത് അത്ര എളുപ്പം ഉണ്ടാകുന്ന ഒരു കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞത് നാസ്തികന്മാര് ബഹുഭൂരിപക്ഷം നാസ്തികന്മാരാണ്. എന്താ നാസ്തികന്മാര്? നാസ്തി ഇല്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. കാരണം ഇല്ലാന്ന് ഈ പറഞ്ഞ ബ്രാഹ്മണര് ഉൾപ്പെടെയുള്ള ആൾക്കാര് ഭഗവാൻ ഗുരുവായൂരപ്പൻ വന്നു ഉണ്ടെന്നുള്ള വിശ്വാസം അവർക്കില്ല. അതാണ് നാസ്തികന്മാർ. അപ്പൊ അത്രയും പേരുടെ കൂട്ടത്തിൽ ആസ്തിക സ്വഭാവമുള്ള ഒരു സ്ത്രീയെ ഉണ്ടായിരുന്നുള്ളൂ. അവരും പൂന്താനത്തോടും ഗുരുവായൂരപ്പനോടും കൂട്ടിയിട്ട് പോവുകയും ചെയ്തു. അപ്പൊ ആദ്യം വേണ്ടത് എന്താ? ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വാസം ഉണ്ടാകും. അതാണ് ആസ്തിക്യം. ഇറ്റ് ഇസ് ഫെയ്ത്ത്, ദാറ്റ് ഇസ് ആസ്തിക്യം. ഗുരുവായൂരപ്പൻ ഉണ്ട്, ശ്രീല വ്യാസദേവൻ പറഞ്ഞു, അല്ലെ മേൽപ്പത്തൂർ പറഞ്ഞു, അഗ്രേ പശ്യാമി, ഞാൻ എന്റെ മുന്നിൽ കാണുന്നു. അത് വിശ്വസിക്കുക. ഏ മുന്നിൽ കണ്ടോ? ഏ പുറകിലായിരുന്നില്ലേ നിന്നത്? അല്ലെ വശത്തായിരുന്നില്ലേ നിന്നത്? ഏ അങ്ങനൊന്നും ഉണ്ടാവില്ലല്ലോ, അതൊക്കെ ഒരു തോന്നലാണ്. അതാണ് നാസ്തികത. കാരണം മേൽപ്പത്തൂരോ പൂന്താനമോ ശ്രീല വ്യാസദേവനോ അല്ലെ പ്രഭുപാദനോ ഇവരാരും തന്നെ കള്ളം പറയില്ല എന്ന് ആദ്യം ഉറച്ചു വിശ്വസിക്കുക. നമ്മൾ കള്ളം പറയുമായിരിക്കും, പക്ഷെ അവരാരും കള്ളം പറയത്തില്ല. പൂന്താനം ഒരു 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 അക്ഷരം പോലും കള്ളം പറഞ്ഞിട്ടില്ല. പൂന്താനം സന്താനഗോപാലൻ പാന എഴുതുന്ന സമയത്ത് ആലോചിച്ചു വേണം. അദ്ദേഹം സന്താനഗോപാലത്തില് ആ ഭാഗത്തിൽ അർജുനനും ഭഗവാനും കൂട്ടിയിട്ട് കൃഷ്ണനും കൂട്ടിയിട്ട് വൈകുണ്ഠത്തിൽ ചെന്നു എന്ന് പറഞ്ഞ് അത് വന്നപ്പോഴത്തേക്കും പൂന്താനം അവിടെ നിർത്തി, എഴുത്തു നിർത്തി. സന്താനഗോപാലൻ പാല സന്താനഗോപാലൻ പാന വായിച്ചിട്ടുള്ളവർക്കറിയാം എത്ര മനോഹരാന്നറിയുന്നു, എത്ര സുന്ദരമായിട്ട് വൈകുണ്ഠം ഇത്ര ഭംഗിയായിട്ട് വന്നിട്ടുള്ള ഒരു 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 കൃതി പൂന്താനത്തിന് സന്താനഗോപാലൻ പാന. അടുത്ത് വായിച്ചു നോക്കണം. കണ്ടെഴുതിയത് പോലെ കണ്ടിട്ട് എഴുതിയതാണെന്നുള്ളത് കണ്ടെഴുതിയ പോലെ എന്നല്ല, കണ്ടിട്ട് എഴുതിയതാണെന്ന് സുവ്യക്താണ്. സന്താനഗോപാലൻ പാന വായിച്ചാൽ മനസ്സിലാവും. പൂന്താനം അതവിടെ അവിടെ വൈകുണ്ഠ വർണ്ണനം ചെയ്യാതെ അവിടെ നിർത്തി. ഗുരുവായൂരപ്പന്റെ അടുത്ത് പറഞ്ഞു, ഞാന് എഴുതില്ല ബാക്കി അങ്ങോട്ട്. എന്താ പറഞ്ഞു? വൈകുണ്ഠം കണ്ടിട്ടില്ല, കാണാതെ എങ്ങനെ എഴുതും? കാരണം പൂന്താനം എഴുതിയിട്ടുള്ളതൊക്കെ കണ്ടിട്ട് എഴുതിയതാ. അദ്ദേഹം ഗുരുവായൂരപ്പനെ പറ്റിയിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് ഉണ്ണിക്കാൻ ഉണ്ണണം, ഉണ്ണി വരൂ, ഊണ് കഴിക്കാൻ വരൂ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പൊന്നരഞ്ഞാണൊക്കെ കിലിക്ക് ഓടി നടക്കുന്നു എന്നൊക്കെ അദ്ദേഹത്തിന്റെ കർണാമൃതത്തിൽ അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ഓരോ ശ്ലോകങ്ങൾ അദ്ദേഹം പറയുന്ന മുഴുക്ക കണ്ടെഴുതിയതാ. കല്ലണ്ട വെറുതെ ഭാവനയിൽ എഴുതിയതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഗുരുവായൂരപ്പനെ പറഞ്ഞു, ഞാൻ വൈകുണ്ഠം കണ്ടിട്ടില്ല, അതുകൊണ്ട് എന്താ വൈകുണ്ഠം വർണ്ണിക്കത്തില്ല, കാണാതെ എങ്ങനെ വർണ്ണിക്കും? കാണാത്ത കാര്യം എങ്ങനെ വർണ്ണിക്കും? ഗുരുവായൂരപ്പനെ പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നപ്പോഴേക്കും ഭഗവാന്റെ രണ്ടു പാർഷദന്മാർ അദ്ദേഹത്തെ വന്ന് വിളിച്ചു. വിമാനമായിട്ട് വന്നിട്ടുണ്ട്, പൂന്താനം അങ്ങ് വൈകുണ്ഠത്തിലേക്ക് വരണം, ഗുരുവായൂരപ്പൻ കാത്തിരിക്കണം. പൂന്താനം ഉടനെ പുറപ്പെട്ടു. അദ്ദേഹം തലയ്ക്കല് ഭാഗവത് വെച്ചിട്ടാണ് കിടന്നുറങ്ങാറുള്ളത് എപ്പോഴും. എല്ലാ ദിവസവും എവിടെ പോയാലും എപ്പോഴും ഭാഷ്യമത് ഭാഗവതം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാവും, പൂന്താനത്തിന്റെ കയ്യിൽ. ഭാഗവതം തലയ്ക്ക് വെച്ചിട്ട് അടുക്കണം, ഭാഗവതം എടുത്തു. അവിടെ പോയിട്ട് ഭഗവാനെ ഭാഗവതം വായിച്ച് കേൾപ്പിക്കാമല്ലോ അതിനു വേണ്ടിട്ട്. കാരണം ഇവിടെ അമ്പലങ്ങളിലൊക്കെ അദ്ദേഹം ഗുരുവായൂരപ്പന്റെ അടുത്ത് നിന്ന് ഭാഗവതം വായിക്കാറുണ്ട്. കൊട്ടിയൂർ തേവരുടെ അടുത്ത് പോയിട്ട് മഹാദേവന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം ഭാഗവതം വായിച്ച് കേൾപ്പിക്കാറുണ്ട്. കൊട്ടിയൂർ മഹാദേവരുടെ അടുത്ത് ഭാഗവതം വായിക്കാൻ പോയ സമയത്താണ്, ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും, കർഹിജിത്ത് പറഞ്ഞ അധ്യായം തുടങ്ങി. കർഹിജിത്തെ ഒരിക്കല് രുക്മിണി ദേവിയായിട്ട് ഭഗവാൻ, രുക്മിണി കലഹമാണ്, രുക്മിണി ദേവിയെ ഭഗവാൻ എന്ന് ഒന്ന് പരിഭ്രമിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആ അധ്യായമാണ്. അതാണ് കൊട്ടിയൂര് പോയി അദ്ദേഹം വായിച്ചത്. കൊട്ടിയൂര് പോയി വായിച്ചു കഴിഞ്ഞിട്ട് പിറ്റേന്ന് വായിക്കാൻ വന്നപ്പോ ആ അധ്യായം കഴിഞ്ഞിട്ട് അടയാളം വെച്ചിരുന്നു. ചെന്നപ്പോ എന്താ സംഭവിച്ചേ? വീണ്ടും ആ അധ്യായത്തിന്റെ അവിടെ തന്നെ അടയാളം ഇരിക്കുന്നു. അപ്പൊ അദ്ദേഹം വീണ്ടും ആ അധ്യായം തന്നെ വായിച്ചു. ഇത് രണ്ടു ദിവസം ഇങ്ങനെ ആവർത്തിച്ചു, അതേ അധ്യായം ആവർത്തിച്ച് വായിച്ചു. പിന്നെ അദ്ദേഹം ഓർത്ത് അടുത്ത ദിവസം വന്നപ്പോ ഓർത്ത്, കാരണം അന്ന് അദ്ദേഹം വായനയും കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഗുരുവായൂർക്ക് പോകണം. അപ്പൊ അദ്ദേഹം ആ എവിടെയാണോ തലേന്ന് താൻ നിർത്തിയത് അത് കൃത്യമായ ശ്ലോകം ഓർത്ത് വെച്ചിട്ട് പിറ്റേന്ന് വന്ന് അവിടുന്ന് വായിച്ചു തുടങ്ങി. എന്നിട്ട് അദ്ദേഹം ഇറങ്ങി കൊട്ടിയൂര്. ഇപ്പൊ കൊട്ടിയൂര് ഇപ്പൊ ഉത്സവം കഴിഞ്ഞേ ഉള്ളൂ. മഹാദേവന്റെ അടുത്ത് നിന്ന് ഇറങ്ങി അദ്ദേഹം ഇറങ്ങി ഗുരുവായൂർക്ക് പുറപ്പെടാനായിട്ട് നടന്നു വേണമല്ലോ വരെ. അപ്പോഴാണ് അദ്ദേഹം ഓർത്തത് ഭാഗവതം വെച്ച് മറന്നു കൊട്ടിയൂർ അമ്പലത്ത്. അദ്ദേഹം എവിടെ ഇരുന്നിട്ട് ആ ഭാഗവതം വായിച്ച അവിടെ വെച്ചിട്ട് മറന്നുപോയി നാലമ്പലത്തിനുള്ളിൽ.
അപ്പൊ തിരികെ എടുക്കാനായിട്ട് അദ്ദേഹം അമ്പലത്തിലേക്ക് വന്നു. അപ്പൊ അമ്പലമൊക്കെ അടച്ചിട്ടുണ്ട്. തിരികെ എടുക്കാനായിട്ട് വന്ന സമയത്ത് നോക്കുമ്പോൾ ഉണ്ടാകത്ത് രണ്ടുപേരുണ്ട് ഭാഗവതം, രണ്ടുപേരുണ്ട് ശബ്ദം, ആൾപെരുമാറ്റം കേട്ടു, ശബ്ദം കേട്ടിട്ടുണ്ട്. പൂന്താനം നോക്കി, അതിന്റെ ആ മര അഴികൾക്കിടയിലൂടെ നോക്കിയപ്പോഴ് പൂന്താനം ഇരുന്ന് ഭാഗവതം വായിച്ച അതേ ആവണ പലകയിൽ ഇരിക്കുന്നുണ്ട് സാക്ഷാൽ മഹാദേവൻ ഇരിക്കുന്നുണ്ട്. പൂന്താനത്തിന്റെ പൂന്താനം ഉപയോഗിക്കുന്ന ആ ഭാഗവതം തന്നെയാണ് മുമ്പിൽ ഇരിക്കുന്നത്. അത് നിവർത്തിയിട്ട് അതേ അധ്യായം ആ കർഹിജിത് തുടങ്ങുന്നതായിട്ട് രുക്മിണി ദേവിയെ പരിഭ്രമിപ്പിച്ചതായ ആ സന്ദർഭം വരുന്ന ആ അധ്യായം മഹാദേവൻ നല്ല ഭംഗിയായിട്ട് വായിക്കുന്നുണ്ട്. മഹാദേവി തൊട്ടടുത്തിരിക്കുന്നത്, ത്രിപുര സുന്ദരിയായിട്ടുള്ള ദേവി അടുത്തിരിക്കുന്നു, മഹാദേവൻ ഭംഗിയായിട്ട് ഭാഗവതം വായിക്കുന്നു. എന്നിട്ട് മഹാദേവി ഭഗവാന്റെ മഹാദേവന്റെ അടുത്ത് പറയാ, അപ്പോ വായനയൊക്കെ കേമ, നല്ല ശ്രുതിയുണ്ട്, നല്ല സംഗീത സാന്ദ്രമായിട്ടാണ് വായിക്കുന്നത്, വായന കേമ, പക്ഷെ ഭക്തിയുടെ കാര്യത്തിലുണ്ടല്ലോ പൂന്താനത്തിന്റെ ഏഴയില തങ്ങു വരണില്ല എന്ന് മഹാദേവി മഹാദേവനോട് പറയുന്നു. പൂന്താനം ഇതിന്ന് കേട്ടു, ആലോചിച്ചു അദ്ദേഹത്തിന്റെ അവസ്ഥ. മഹാദേവി മഹാദേവന്റെ അടുത്ത് പറയാണ്, വായന കേമാണ്, പക്ഷെ ഭക്തിയുടെ കാര്യത്തിൽ പൂന്താനത്തിന്റെ ഏഴയില തങ്ങ് വരണില്ല. മഹാദേവൻ അത് കേട്ട് ചിരിച്ചു. അപ്പോഴാണ് ആൾപെരുമാറ്റം രണ്ടുപേരും അറിഞ്ഞു, പൂന്താനം അവിടെ നിൽക്കുന്ന അറിഞ്ഞു. പൂന്താനം അകത്തേക്ക് കടന്നു, രണ്ടുപേരും ദർശനം കൊടുത്തു, ഭാഗവതവും തിരികെ കൊടുത്തു. എന്താ പറഞ്ഞ മഹാദേവൻ, അങ്ങ് ആ അധ്യായം വായിക്കുന്ന കേട്ടിട്ടും കേട്ടിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതിയായില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് അടയാളം അവിടെ മാറ്റി മാറ്റി വെച്ചോണ്ടിരുന്നത്, അത് വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടിട്ട്. അത് അതുകൊണ്ട് അത്രയ്ക്ക് ഭാഗവതം വായിക്കുന്നതില് അത്രയ്ക്ക് സാമർഥ്യമുള്ള ആളാണ്. മഹാദേവനും മഹാദേവിയും എല്ലാവരെയും അങ്ങേയറ്റം അദ്ദേഹത്തിന്റെ ഭാഗവത വായന കൊണ്ട് സന്തോഷിച്ചിട്ടുള്ള ആളാണ്. ഇപ്പൊ ഭാഗവതവും കയ്യിലെടുത്തു, എവിടെ പോവാൻ, വൈകുണ്ഠത്തിൽ ഇപ്പൊ ഗുരുവായൂരപ്പനെ വായിച്ചു കേൾപ്പിക്കാനോ? പോയി, അവിടെ ചെന്നു. വൈകുണ്ഠം ഈ കൊണ്ടുപോയ പാർഷദന്മാര് വൈകുണ്ഠത്തിന്റെ ഓരോ മുക്കും മൂലയും കാണിച്ചു കൊടുത്തു. നൈശ്രേയസ് എന്നുള്ള ഉദ്യാനം, ഓരോരോ ചത്വരങ്ങള് എല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഭഗവാൻ ഇരിക്കുന്നതായിട്ട് രത്നമണ്ഡപത്തിലെത്തി ഭഗവാനെ ഗുരുവായൂരപ്പനെ കണ്ടു. ഗുരുവായൂരപ്പൻ വളരെ സന്തോഷത്തോടുകൂടി പൂന്താനത്തിനെ സ്വാഗതം ചെയ്തു. എന്നിട്ട് പൂന്താനം ഭഗവാനെ കണ്ട് അങ്ങേയറ്റം ആനന്ദത്തോട് കൂടിയിട്ട് ഭഗവാന്റെ സഭയിൽ ഇരുന്നു. ഗുരുവായൂരപ്പൻ പറഞ്ഞു, പൂന്താനം ഭാഗവതം ഒന്ന് വായിക്കൂ കേൾക്കട്ടെ. പൂന്താനം ഭാഗവതം വായിച്ചു, ഗുരുവായൂരപ്പനെ കേൾപ്പിച്ചു. അതും കഴിഞ്ഞ് ഭഗവാനോട് യാത്ര വഴങ്ങിച്ച് ഈ വിഷ്ണു പാർഷദന്മാരിൽ തന്നെ അദ്ദേഹത്തിനെ വീണ്ടും ഇല്ലത്തെ കൊണ്ടാക്കി വിമാനത്തിൽ. അത് അവിടെ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് തന്നെ എന്റെ വൃക്ഷങ്ങളാണ്. അദ്ദേഹം ഭാഗവതം വായിക്കുന്ന കേട്ടിട്ട് വിഷ്ണു പാർഷദന്മാരായി തീർന്നതാണ്. അത് അവരെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് എന്തായി, രാവിലെ ഉണർന്നു, ഉണർന്നപ്പോ എന്തായി, ഭാഗവതം തലക്കിലില്ല. അപ്പൊ അത് സ്വപ്നം അല്ലായിരുന്നു എന്ന് കാണിക്കാനാണ് ഭഗവാൻ ചെയ്തത്. ഭാഗവതം കാണാതായപ്പോഴത്തേക്ക് എന്തായി, അദ്ദേഹത്തിന് ആകെ വെപ്രാളായി. അദ്ദേഹത്തിന്റെ പ്രാണനാണ് ഭാഗവതം, തലക്കിൽ വെച്ചിട്ടാ കിടക്കുക, കാണുന്നില്ല, എല്ലായിടത്തും അന്വേഷിച്ചു, കാണുന്നില്ല. അപ്പോഴാണ് ഗുരുവായൂരപ്പൻ പറഞ്ഞു, പൂന്താനം പേടിക്കണ്ട, ഭാഗവതം ഉണ്ട്, അത് ശ്രീ വീട്ടില് ആ ഇല്ലത്ത് ഭഗവാന്റെ ഭഗവാനെ അദ്ദേഹം ആരാധിക്കുന്നുണ്ടല്ലോ, ശ്രീകോവില് അവിടെ ഉണ്ട്, ആ ശ്രീകോവിൽ ഇരിക്കുന്നുണ്ട് ഭാഗവതം. കാരണം ഇന്നലെ അങ്ങ് ഭാഗവതം വായിക്കാനായിട്ട് വൈകുണ്ഠ അവിടെ ഇരുന്ന് ഭാഗവതം വായിച്ചിട്ടേ തിരിച്ചിങ്ങോട്ട് പുറപ്പെടുമ്പോഴേ എന്നോടുള്ള ആ ഭക്തിയുടെ പാരവശ്യം കൊണ്ട് ആ ഭാഗവതം എടുക്കാൻ മറന്നു, എല്ലാം മറന്നിട്ട്. അപ്പൊ ഭാഗവതം അവിടെ വെച്ചിട്ട് പോന്നു. ഇതാ ഇപ്പൊ അവിടെ എത്തിച്ചിട്ടുണ്ട്, അവിടെ ഉണ്ട്, ചെന്ന് എടുത്തോളൂ, ശീലകത്ത് കയറി എടുത്തോളൂ. പൂന്താനം അതുപോലെ ശ്രീലകം തുറന്നു നോക്കിയപ്പോഴേക്ക് എന്തായി, അവിടെ ഭാഗവതം ഇരിക്കുന്നുണ്ട്, തലയ്ക്ക് വെച്ചിട്ടാണ് ഭാഗവതം കടന്നത്, ഇപ്പൊ എവിടെ ഇരിക്കുന്നു, എന്തിനാ അത് ചെയ്തത്, സ്വപ്നമല്ലായിരുന്നു, യഥാർത്ഥമായിട്ട് താൻ വൈകുണ്ഠം കണ്ടതാണ്. അപ്പൊ വൈകുണ്ഠം കണ്ടാലേ താൻ വൈകുണ്ഠം വർണ്ണിക്കും എന്ന് വിചാരിച്ചു. വൈകുണ്ഠം കാണിച്ചു കൊടുത്തു ഭഗവാൻ. അപ്പൊ അതാണ് പറഞ്ഞത്, വിശ്വാസം ഉണ്ടാകുക ആദ്യം ഭഗവത്പരങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ. അവരാരും ഒരക്ഷരം പോലും കള്ളം പറഞ്ഞിട്ടില്ല എന്ന് ആദ്യം, നമ്മുടെ ജീവിതത്തിൽ എത്രയെങ്കിലും തവണ കള്ളം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ മേൽപ്പത്തൂർ ആയിക്കൊള്ളട്ടെ, പൂന്താനം ആയിക്കൊള്ളട്ടെ, കുറൂരമ്മ ആയിക്കൊള്ളട്ടെ, മീരാബായി ആയിക്കൊള്ളട്ടെ, തുക്കാറാം ആയിക്കൊള്ളട്ടെ, നാമദേവ് ആയിക്കൊള്ളട്ടെ, ഇവരാരും തന്നെ കള്ളം പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞതൊക്കെ സത്യമാണ്. അതിൽ നമുക്ക് വിശ്വാസം ആദ്യം വരിക, അതാണ് ആസ്തിക്യബോധം.
സാധുക്കളുടെ വാക്കുകളുടെ ഭാഗവതന്മാരായിട്ടുള്ള ആളുകളുടെ വാക്കുകളുടെ ആദ്യം വിശ്വാസത്തെ വയ്ക്കുക, അതിനെ ചോദ്യം ചെയ്യാതിരിക്കുക. എന്റെ യുക്തിക്ക് നിരക്കുന്നതാവണം അവരുടെ വാക്കുകളെന്ന് ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ യുക്തി മാറ്റിവെക്കൂ ഭഗവാനെ വേണമെന്നുണ്ടെങ്കിൽ, ഭക്തനായി തീരാൻ ശ്രമിക്കൂ. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ യുക്തിയെ കൊണ്ടിട്ടോ ബുദ്ധിയെ കൊണ്ടിട്ടോ ഗുരുവായൂരപ്പനെ അളക്കാൻ സാധിക്കില്ല, മനസ്സിലാക്കാൻ സാധിക്കില്ല, ഉൾക്കൊള്ളാനും സാധിക്കില്ല, കിട്ടുകയും ഇല്ല. കേവലം ഭക്തി കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ. അവന് ഭക്തി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ആളുകള് അതുകൊണ്ട് പലതരത്തില് എന്താ അത്യായാസകരങ്ങളായിട്ടുള്ള കർമ്മങ്ങള് എന്തിനാ ചെയ്യണത്? നിര്യന്മല അന്ധകരണം ശുദ്ധമായി തീരാനാണ്. ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മൾ ആരും തന്നെ ഭഗവാന്റെ ഭക്തിയുള്ള സേവനങ്ങളിലൊന്നും ഏർപ്പെടുന്നില്ല, വേറെ കർമ്മവും ചെയ്യാൻ പോകുന്നില്ല. വെറുതെ കുത്തിയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി ചിന്തിച്ച് കൂട്ടി ആകെ മൊത്തം ബഹളമാവും മനസ്സ്, സ്വതന്ത്ര ശുദ്ധമായിട്ടിരിക്കാൻ സാധിക്കില്ല. അപ്പൊ അത്തരത്തില് പലതരത്തിലുള്ള വിഷയവാസനകളിൽ നിന്നോ പലതിൽ നിന്നോ ഒരുവനെ ശുദ്ധീകരിക്കുന്നതിന് കൂടി ഉപയോഗിക്കുന്നതാണ് എന്ത്? കർമ്മം എന്നുള്ളത്. നിങ്ങൾ അതിൽ എൻഗേജ് ആകുന്ന സമയത്ത് അല്ല, ആ എൻഗേജ് ആയില്ലെങ്കിൽ വലിയ കുഴപ്പം ഒരുപക്ഷെ ഉണ്ടായേക്കാം നിങ്ങളെ കൊണ്ടിട്ട്. എൻഗേജ് ആയത് കൊണ്ട് ഇപ്പൊ പറയില്ലേ, കുട്ടികളെ സ്കൂളിൽ അയച്ചു കഴിയുമ്പോ പറയില്ലേ, കുട്ടികൾ പഠിച്ച് നന്നായല്ലോ, അയ്യോ ചട്ടമ്പിത്തരം കുറഞ്ഞു, അല്ലെങ്കിൽ വീട്ടില് സ്വൈരായി എന്ന് ചില അമ്മമാരൊക്കെ പറഞ്ഞു കേൾക്കാറില്ലേ, പിള്ളേർ സ്കൂളിൽ പോയി വീട്ടില് സ്വൈരം കിട്ടി എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയാണ് ഈ പലപ്പോഴും കർമ്മത്തിന്റെ ഒരു കാര്യം. അതാണ് അത്യായാസകരാണി കർമ്മപടലാന്നി ആചര്യ നിര്യന്മല. അത് ആയാസം വർദ്ധിക്കും തോറും എന്ത് പറ്റും? ആ ചിലര് അങ്ങനെയാണ്. ഇപ്പൊ വാസ്തവത്തിൽ നോക്കിക്കോളൂ, ചിലരുണ്ട് ചില അനുഷ്ഠാനങ്ങളും, ചില ഞാൻ അനുഷ്ഠാനങ്ങളെയോ അത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളെയോ അതിനെ എന്തും നിന്ദിക്കുകയോ അത് ചെയ്യേണ്ടെന്നല്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ, അത് ചെയ്യുന്നവരുടെ കാര്യം, അത് അവർക്ക് അങ്ങനെ ആയിരിക്കും വേണ്ടത്, അവരങ്ങനെ ചെയ്യട്ടെ. പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് വലിയ ഫലമൊന്നും ഇല്ല, പക്ഷെ എങ്കിലും ചെയ്യട്ടെ, അവര് എങ്ങനെയെങ്കിലും അവർ ശുദ്ധി വരുന്നെങ്കിൽ വരട്ടെ. ചിലരിൽ കണ്ടിട്ടില്ലേ ഈ എന്താ പറയുക, കവളിക്കൂടെ ശൂലം കുത്തി ഇറക്കുക, നഖത്തില് ആണിയടിക്കുക, ഇങ്ങനൊന്നും ചെയ്യേണ്ട കാര്യം, ഈശ്വര പ്രാപ്തിക്ക് വേണ്ടി ഇങ്ങനൊന്നും ക്ലേശിക്കേണ്ട കാര്യം. ഇപ്പൊ ഹിരണ്യേശ്വര തപസ് ചെയ്തില്ലേ, പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്തു, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ വളരെ കഠിനങ്ങളായിട്ടില്ല, ഇപ്പൊ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് നിങ്ങൾക്ക് പോവാം, എങ്ങനെ പോവാം? നിങ്ങൾക്ക് ഇന്ന് ഹെലികോപ്റ്ററിലും പോവാം വേണമെങ്കിൽ, കൈ കാശുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ വിളിച്ചിട്ട് നിങ്ങളുടെ വീടിന്ന് ഹെലികോപ്റ്റർ വന്നിട്ട് അവിടെ നിന്ന് വേണം നിങ്ങൾക്ക് പോവാം. അടുത്തെവിടുന്നേലും ഇല്ല, ഞാൻ നടന്നേ പോകൂ, 100-150 കിലോമീറ്റർ ഉണ്ട്, ഞാൻ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഗുരുവായൂർക്ക് ഞാനേ നടന്നേ പോവുള്ളൂ എന്ന് നിങ്ങൾ ശാഠ്യം പിടിച്ചാൽ നിങ്ങൾ മണ്ടന. അതാണ് അത്യായാസകരാണി കർമ്മപടലാന്യാചര്യം. പൂന്താൻ അന്ന് നടന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന് നടന്നേ പോവുള്ളൂ. അന്ന് വണ്ടിയും സൗകര്യമൊക്കെ അത്രക്കൊക്കെ ഉള്ളൂ. പക്ഷെ ഇന്ന് ഗുരുവായൂരപ്പൻ പെട്ടെന്ന് ഗുരുവായൂരപ്പന്റെ അടുത്ത് എത്താൻ വേണ്ട സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. അതും ഗുരുവായൂരപ്പന്റെ കാരുണ്യം കൊണ്ട് കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ എന്ന് കരുതിക്കൊള്ളൂ. അപ്പൊ അതിനെ ഉപയോഗിച്ച് എന്തൊക്കെ ശാസ്ത്ര സാങ്കേതിക പരങ്ങളായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായാലും നിങ്ങൾ അതിനൊക്കെ ഉപയോഗിക്കാം. എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം? ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് അടുക്കാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഉപയോഗിക്കാം. എനിത്തിങ് യു ക്യാൻ യൂട്ടിലൈസ് സിംപ്ലി ടു അറ്റൈൻ, അതിനുള്ള ഉപകരണങ്ങളായിട്ട് ഉപാധികളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ലോകത്തിന്റെ പുറകെ പോകാൻ ഉപയോഗിക്കണ്ട. ഇവിടുന്ന് അമേരിക്കയിൽ പോയി പറഞ്ഞ് അമേരിക്കയിലുള്ള വിശേഷപ്പെട്ട എന്താ ഭോഗ വസ്തുക്കളൊക്കെ അനുഭവിക്കാനും അവിടുത്തെ കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് പോകണ്ട, ദാറ്റ് ഇസ് നോട്ട് ഗുഡ്. പക്ഷെ നിങ്ങൾക്ക് അതേ വിമാനത്തിൽ നിങ്ങൾക്ക് ഗുരുവായൂർക്ക് പോകാൻ പറ്റുമെങ്കിൽ ഗുരുവായൂർക്ക് പോവാം, ദാറ്റ് ഇസ് ഗുഡ്. രണ്ട് അതാണ് രണ്ട് നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കുന്നു, ഭഗവാനെ തിരഞ്ഞെടുക്കുന്നു ലോകത്തെ തിരഞ്ഞെടുക്കുന്നു? നിങ്ങൾ ഭഗവാനെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യം ഭഗവാനാണ്, ഗുരുവായൂരപ്പനാണ് നിങ്ങളുടെ ലക്ഷ്യം, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്, കൃഷ്ണപ്രാപ്തിയാണ്, കൃഷ്ണപ്രേമമാണ് നിങ്ങളുടെ ലക്ഷ്യം. യെസ്, ടു അറ്റൈൻ ദാറ്റ് ഒബ്ജക്റ്റ്, ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഭൂമിയിലുള്ള മൊട്ടുസൂചി മുതൽക്ക് ആറ്റം ബോംബ് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ല, ആറ്റം ബോംബ് കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്, ഭഗവത് പ്രാപ്തി ഉണ്ടാകും എന്ന് വെച്ചാൽ അതും നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു സംശയം വേണ്ട. എനിത്തിങ് ആൻഡ് എവറിത്തിങ് യു ക്യാൻ യൂട്ടിലൈസ്, ഇഫ് ദാറ്റ് ക്യാൻ ബി യൂട്ടിലൈസ്ഡ് ഫോർ ദ ഭക്തിയുദ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് അവയെ ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഉപയോഗിക്കാം.
അതിനു വേണ്ടിയിട്ടാണുള്ളത്. ലോക പ്രപഞ്ചത്തിൽ എന്തൊക്കെ വസ്തുവകളുണ്ടോ, ആൻഡ് എവറിത്തിങ് ആൻഡ് എനിത്തിങ് ആൻഡ് എവറിത്തിങ് ഈസ് സിംപ്ലി മെന്റ് ഫോർ ദാറ്റ് പർപ്പസ് ഉണ്ട്. ആൻഡ് യു ആർ ഓൾസോ, യുവർ ബോഡി ഈസ് ഓൾസോ മെന്റ് ഫോർ ദാറ്റ് പർപ്പസ് ഉണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വി യൂസ് അവർ മെറ്റീരിയൽ ഗ്രോസ് ബോഡി ഫോർ സം അതർ പർപ്പസസ്. അപ്പൊ അത്യായാസകരാണി കർമ്മപടലാണി ആചാര്യ ദിവ്യന്മല ബോധേ ഭക്തി പതേ അഥവാ വിദതാം ആയാന്തി കിന്താവത. അത്യായാസകരങ്ങളായിട്ടുള്ള കർമ്മപടലങ്ങൾ ചെയ്തിട്ട് ഒരുവൻ ഒന്നുകിൽ ജ്ഞാനയോഗത്തിലേക്ക് എത്തിക്കാം. ആ കർമ്മം ചെയ്ത് ഒരു തരത്തിലുള്ള നിർവിണ്ണത സംഭവിച്ച്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിരക്തി സംഭവിച്ചിട്ട്, എന്താ മടുപ്പ് സംഭവിച്ചിട്ട് ഒന്നുകിൽ ജ്ഞാനയോഗത്തിന്റെ മാർഗത്തിലേക്ക് വന്നേക്കാം, ഇല്ല ഭക്തിയോഗത്തിന്റെ മാർഗത്തിലേക്ക് വന്നേക്കാം. ഈ ശ്ലോകം ഇപ്പൊ 7:00 അത് അടുത്ത ക്ലാസ്സിൽ അത് പൂർത്തിയാക്കാം. ഹരേ കൃഷ്ണ. രാധേ രാധേ.